ഹലോ സ്റ്റുഡൻസ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പാർട്ടിക്കിൾ ഫിസിക്സിലെ നാലാമത്തെ ക്ലാസ് ആണ്. ദാറ്റ് ഈസ് വാട്ട് ഈ കോൾഡ് സിമെട്രീസ് ആൻഡ് കൺസർവേഷൻ ലോസ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ക്വാണ്ടം നമ്പേഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, ഇവിടെ അത് വെച്ചിട്ടുള്ള കൺസർവേഷൻ തിയറീസ് ആണ് നമ്മൾ പറയുന്നത്. ശ്രദ്ധിക്കുക, അതിൽ ഏറ്റവും ഒന്നാമത്തതാണ് കൺസർവേഷൻ ഓഫ് പാരിറ്റി എന്ന് പറയുന്നത്. So what is parity? Parity relates to the symmetry of the wave function that represents the system. If the wave function is unchanged, that is, and then when the coordinate x, y, z are replaced by minus x, minus y, minus z, then the system has a parity of plus one. Kind of. Aba x, y, z le varunna coordinate ne nammal endilottu maati minus x, minus y, minus z ennu parayunnathilottu nammal maatiyal parity ethra ennu parayum plus one aanu parayum. If the wave function has its sign changed when the coordinates are reversed, then the system has a parity of minus one. So wave function maarunnilla, pakshe coordinate maari kaiyum maarum maarthi kaiyumbo namukku parity ethrayanu plus one aanu parayam. Wave function de sign endayi change aayi endu cheyyunnappo coordinate change cheyyunnappo angane anengil parity ne namukku endu parayum minus one ennu parayum. So if we write psi of x y z is equal to p of psi of minus x minus, and then we can regard p as a quantum number characterizing psi whose possible values are plus 1 and minus 1. Appo ivide ee p aanu parity da number. During a reaction which parity is conserved, the total parity number does not change. Adayathu before and after the reaction parity should be same ennu parney kanaale parity plus 1 aavam. Eppola plus 1 aavunnathu when the wave function when we change the coordinate from x y z to minus x y z and the wave function is not changed, we can say that the parity is plus 1. When the wave the coordinate is changed from x y z to minus x y z and the parity and the wave function the sign of the wave function is changed, then we can say that the parity is minus 1. So what is law of conservation of parity? Total parity does not change, or the total parity does remains constant. Now അപ്പൊ അതൊന്ന് ഇലാബറേറ്റ് ചെയ്യാണ്. ചേഞ്ചിങ് ദ കോർഡിനേറ്റ്സ് എക്സ് വൈ സൈഡ് ടു മൈനസ് എക്സ് വൈ സൈഡ് കൺവേർട്ട് എ റൈറ്റ് ഹാൻഡഡ് കോർഡിനേറ്റ് സിസ്റ്റം ടു ഇൻടു എ ലെഫ്റ്റ് ഹാൻഡഡ് കോർഡിനേറ്റ് സിസ്റ്റം. ഇൻ ടേംസ് ഓഫ് സിമെട്രി, ദ മീനിങ് ഓഫ് ദ കൺസർവേഷൻ ഓഫ് പാരിറ്റി ഇസ് ദാറ്റ് എനി സിറ്റുവേഷൻ വേർ ദ പാരിറ്റി ഇസ് കൺസർവ്ഡ്, ദ ഡിസ്ക്രിപ്ഷൻ ഓഫ് ദ റിയാക്ഷൻ വിൽ നോട്ട് ബി ചേഞ്ച്ഡ്. ഇഫ് ദ വേർഡ് ലെഫ്റ്റ് ഈസ് ചേഞ്ച്ഡ് ടു ദ വേർഡ് റൈറ്റ് ആൻഡ് വൈസ് വേഴ്സ, ദിസ് മീൻസ് ദാറ്റ് സച്ച് റിയാക്ഷൻസ് ക്യാൻ പ്രൊവൈഡ് നോ ക്ലൂസ് ദാറ്റ് വിൽ ഡിസ്റ്റിംഗ്വിഷ് ബിറ്റ്വീൻ ദ ഡയറക്ഷൻ റൈറ്റ് ആൻഡ് ലെഫ്റ്റ്. So prior to 1956, it was believed that all the reactions in nature obeyed the law of conservation of parity. However, Yang and Lee pointed out that the reaction involving either a weak interaction, the parity was not conserved, and the experiments could be devised that would absolutely distinguish between right and left. Indeed, parity conservation is found to hold true only in the strong and electromagnetic interaction. അപ്പോൾ എന്താ പറഞ്ഞേ, law of conservation of parity എല്ലാ കേസിലും ബാധകമല്ല. ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്യുന്നത് എവിടെയാണ്? സ്ട്രോങ് ആൻഡ് ഇലക്ട്രോമാഗ്നറ്റിക് റിയാക്ഷൻസിലാണ്. വീക്ക് ഇന്ററാക്ഷൻസിൽ ലോ ഓഫ് കൺസർവേഷൻ ഓഫ് പാരിറ്റി ഒബേ ചെയ്യില്ല. ഇതാണ് അതിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ. ഓക്കെ, അടുത്തത് ചാർജ് കോഞ്ചുഗേഷൻ സിമെട്രി. ചാർജ് കോഞ്ചുഗേഷൻ സിമെട്രി, ചാർജ് കോഞ്ചുഗേഷൻ സിമെട്രി ഇസ് ആക്ട് ഓഫ് സിമെട്രി ഓപ്പറേഷൻ ഇൻ വിച്ച് എവറി പാർട്ടിക്കിൾ ഇൻ എ സിസ്റ്റം ഇസ് റീപ്ലേസ്ഡ് ബൈ ഇറ്റ് ആന്റി പാർട്ടിക്കിൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ പാർട്ടിക്കിളിനെയും എടുത്തിട്ട് ആ പാർട്ടിക്കിളിലെ ആന്റി പാർട്ടിക്കിൾ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, റീപ്ലേസ് ചെയ്യുക. സോ ഇഫ് ദ ആന്റി സിസ്റ്റം ഓർ ആന്റി മാറ്റർ ഇസ് ദ കൗണ്ടർ പാർട്ട് എക്സിബിറ്റ് ദ സെയിം ഫിസിക്കൽ ഫിനോമിന, ദെൻ ദ ചാർജ് പാരിറ്റി ഇസ് കൺസർവ്ഡ്. അപ്പോൾ നമ്മളിപ്പോൾ ഇലക്ട്രോൺ ആണെങ്കിൽ ഇലക്ട്രോണിന്റെ ആന്റി പാർട്ടിക്കിൾ, അതുപോലെ തന്നെ ന്യൂട്രോൺ ആണെങ്കിൽ ന്യൂട്രോൺ, ഏതെങ്കിലും ആന്റി പാർട്ടിക്കിൾ, ഏതൊക്കെ പാർട്ടിക്കിൾ നമ്മൾ റിയാക്ഷനിൽ കൺസിഡർ ചെയ്യുന്നുണ്ടോ ആ പാർട്ടിക്കിൾസിന്റെ ആന്റി പാർട്ടിക്കിൾ വെച്ച് റീപ്ലേസ് ചെയ്തിട്ട് സെയിം ഫിസിക്കൽ ഫിനോമിന എക്സിബിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക അവിടെ എന്താണ്, ചാർജ് പാരിറ്റി കൺസർവ്ഡ് ആണെന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരു എക്സാമ്പിൾ പറയുന്ന നോക്കൂ. ഫോർ എക്സാമ്പിൾ, ഇഫ് ഇൻ എ ഹൈഡ്രജൻ ആറ്റം ദ പ്രോട്ടോൺ ഈസ് റീപ്ലേസ്ഡ് ബൈ എൻ ആന്റി പ്രോട്ടോൺ ആൻഡ് ഇലക്ട്രോൺ ഈസ് റീപ്ലേസ്ഡ് ബൈ എ പോസിട്രോൺ, ദെൻ ദിസ് ആന്റി മാറ്റർ ആറ്റം വിൽ ബിഹേവ് എക്സാക്ട്ലി ലൈക്ക് എൻ ഓർഡിനറി ആറ്റം ഇഫ് ഒബ്സർവ് ബൈ എ പീപ്പിൾ ഓൾസോ മേഡ് ഓഫ് ആന്റി മാറ്റർ. കണ്ടോ, ഇൻ ഫാക്ട് സി ഇസ് നോട്ട് കൺസേർഡ് ഇൻ ദ വീക്ക് ഇന്ററാക്ഷൻ. അപ്പോൾ ഇവിടെയും വീക്ക് ഇന്ററാക്ഷൻ്റെ ഭാഗത്തും എന്ത് വരുന്നില്ല, ചാർജ് കോഞ്ചുഗേഷൻ സിമെട്രി ഒബേ ചെയ്യുന്നില്ല. മനസ്സിലായല്ലോ. അപ്പൊ
അപ്പോ എന്താണ് പറഞ്ഞു വരുന്നത്, ഒരു പാർട്ടിക്കിളിനെ ആ പാർട്ടിക്കിളിനെ ആന്റി പാർട്ടിക്കിൾ വെച്ച് റീപ്ലേസ് ചെയ്യുമ്പോൾ പാർട്ടിക്കിൾ ആയിരുന്ന സമയത്ത് എന്തൊക്കെ ഫിസിക്കൽ ഫിനോമിനാസ് ഉണ്ടായിരുന്നുവോ അതേ ഫിസിക്കൽ ഫിനോമിന തന്നെ ഇവിടെയും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും, ചാർജ് പാരിറ്റി കൺസേർവ്ഡ് ആണെന്ന് പറയും. വീക്ക് ഇന്ററാക്ഷനിൽ ചാർജ് പാരിറ്റി കൺസേർവ്ഡ് ആവില്ല. അടുത്ത ഒരു സിമ്മെട്രി, ടൈം റിവേഴ്സൽ സിമ്മെട്രി. ടൈം റിവേഴ്സൽ സിമ്മെട്രി, ദ ടൈം പാരിറ്റി ടി ഡിസ്ക്രൈബ്സ് ദ ബിഹേവിയർ ഓഫ് എ വേവ് ഫംഗ്ഷൻ വെൻ ടി ഈസ് റീപ്ലേസ്ഡ് ബൈ മൈനസ് ടി. ഇപ്പോൾ ടൈം നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോൾ ടി യിൽ നിന്നും മൈനസ് ടിയിലോട്ട് റീപ്ലേസ് ചെയ്യുമ്പോൾ കാണിക്കുന്ന ആ പാരിറ്റി തന്നെയാണ്. അപ്പൊ അതെന്താന്ന് വിശദമായിട്ട് നോക്കാം. ദ സിമ്മെട്രി ഓപ്പറേഷൻ ദാറ്റ് കറസ്പോണ്ട്സ് ടു ദ കൺസർവേഷൻ ഓഫ് ടൈം പാരിറ്റി ഈസ് ദ ടൈം റിവേഴ്സൽ. ടൈം റിവേഴ്സൽ സിമ്മെട്രി ഇംപ്ലൈസസ് ദാറ്റ് the direction of the time is not significant so that the reverse of any process that can occur also process that can occur. appo endha parayunnathu, the time reversal property implies that the direction of the time is not significant, and of time in the direction significant alla, so that the reverse of any process that can occur is also a process that can occur. in other words, if a symmetry under time reversal holds, it is impossible to establish by viewing it whether a motion picture of an event is being run forwarded or backward. Prior to 1964, the time parity was considered to be conserved in every reaction. It was discovered in 1964 that one form of K0 kyon can decay into pi plus and pi minus, which violates the conservation of time parity. The symmetry of phenomena under the time reverse thus does not seem to be universal. അതുകൊണ്ട് ഇതൊരു യൂണിവേഴ്സൽ ഫിനോമിനയാണ് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ നമുക്ക് യൂണിവേഴ്സൽ ആണെന്ന് പറയാം, കാരണം സ്പെസിഫിക് ആണ്, വീക്ക് ഇന്ററാക്ഷന് മാത്രമേ ബാധകമല്ലെന്ന് പറയാവുന്നുള്ളൂ. പക്ഷെ ഇവിടെ വീക്ക് ഇന്ററാക്ഷന് മാത്രമല്ല, അങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല, ചില റിയാക്ഷൻസിൽ ടൈം റിവേഴ്സൽ പാരിറ്റി ഒബേ ചെയ്യണം എന്ന് ഇല്ല. അടുത്തത് കമ്പൈൻഡ് ഇൻവേർഷൻ ഓഫ് സിപിടി, charge parity and time. The combined symmetric operation in which antimatter mirror image of system runs reverse allows us a test of CPP invariance. endana all evidence supports the conservation of CPP. The conservation of CPP means that for every process there is an antimatter mirror image counterpart that takes place in the reverse. This particular symmetry seems to hold for all interactions, even though it is ബോണൻ സിമ്മെട്രി സംടൈംസ് ഫെയിൽ ഇൻഡ്യൂസ്. അപ്പോ ഇത്രയുമാണ് ഇവിടെ വരുന്ന നമ്മുടെ ചാർജ് കൺസർവേഷനുമായിട്ട് വരുന്ന നാല് തിയറീസ്. വളരെ സിമ്പിൾ ആണ്, മനസ്സിലാക്കി എടുക്കുക. ഓക്കെ, താങ്ക് യു.